നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പ്ലസ് വൺ വിദ്യാർത്ഥിയെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവാവ് പീഡിപ്പിച്ചു തിരുവനന്തപുരം പൊതുമാതുറ സ്വദേശി ജസീറാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത് കൊല്ലം കുണ്ടറ സ്വദേശിയായ പെൺകുട്ടിയെ തിരുവനന്തപുരം പാലോട് എത്തിച്ചാണ് യുവാവ് പീഡിപ്പിച്ചത് ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടിയെ ജസീർ പരിചയപ്പെടുന്നത് ജസീറിനെയും രണ്ട് സുഹൃത്തുക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു പെരുമാന്തുറ സ്വദേശികളായ നൗഫൽ റിയാസ് എന്നിവരാണ് പിടിയിലായ മറ്റ് രണ്ടുപേർ കുട്ടിയെ കൊണ്ടുപോകാൻ വാഹനം ഒരുക്കി നൽകിയതിനും വീട് വാടകയ്ക്കെടുത്ത് നൽകിയതിനുമാണ് സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്തത് ജസീറും നൗഫലും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് ഇൻസ്റ്റഗ്രാം ചാറ്റിലൂടെയാണ് നൗഫൽ പെൺകുട്ടിയെ വലയിൽ വീഴ്ത്തിയത് കൊല്ലം കുണ്ടറ സ്വദേശിനിയായ 16-കാരി ഒരു പള്ളിയിലെത്തുകയും കാമുകൻ ജസീർ പെൺകുട്ടിക്ക് താലി ചാർത്തുകയുമായിരുന്നു ഇതിനുശേഷമാണ് ജസീറിന്റെ രണ്ട് സുഹൃത്തുക്കളുടെ സഹായത്തോടെ പെൺകുട്ടിയെ പാലോടുള്ള വാടക വീട്ടിലെത്തിച്ചത് ഇവിടെ വെച്ച് പെൺകുട്ടിയെ ജസീർ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് ജസീറിന് പുറമെ സുഹൃത്തുക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പെരുമാന്തുറ സ്വദേശികളായ നൌഫൽ നിയാസ് എന്നിവരാണ് പോലീസ് പിടിയിലായത് പെൺകുട്ടിയെ കൊണ്ടുപോകാൻ വാഹനം സംഘടിപ്പിച്ചതിനും പീഡനത്തിന് വാടക വീട് എടുത്തതിനുമാണ് സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പിടിയിലായ ജസീറും നൌഫലും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് കൂടുതൽ വിവരങ്ങൾ പ്രതികളോട് ചോദിച്ചു വരികയാണ് പോലീസ് ഈ മൂന്ന് പ്രതികൾ മാത്രമാണ് പങ്കാളികളായിട്ടുള്ളതെന്നാണ് വിവരം കഴിഞ്ഞ 18-ാം തീയതി മുതൽ പെൺകുട്ടിയെ കാണാതാവുകയായിരുന്നു ഇത് സംബന്ധിച്ച് കിട്ടിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തി സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അടക്കം പോലീസ് പരിശോധിച്ചു അപ്പോഴാണ് തിരുവനന്തപുരം സ്വദേശി ജസീറുമായുള്ള പെൺകുട്ടിയുടെ സൗഹൃദം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാവുന്നത് ജസീറാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത് നൌഫൽ നിയാസ് എന്നിവർ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോകാൻ സഹായിക്കുകയായിരുന്നു പാലോടുള്ള വാടക വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ 3 ദിവസമായി പെൺകുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കി അതിനുശേഷം ഇന്നലെയാണ് 3 പ്രതികളെയും പോലീസ് പിടികൂടിയത് ജസീറിന്റെ പേരിൽ 4 കേസുകൾ നിലനിന്നിരുന്നു നിരവധി കേസുകളിൽ പ്രതിയാണ് നിയാസ് എന്ന് പറയുന്ന വ്യക്തി നിയാസിന്റെ പേരിൽ 10-ലധികം കേസുകൾ ഉണ്ടെന്നാണ് വിവരം കുണ്ടറ വീടിന് സമീപമുള്ള പള്ളിയുടെ അടുത്ത് വെച്ചാണ് പ്രതികൾ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയത് അതേസമയം പളനിയിൽ പോകാൻ നേർച്ചക്കാശിനെത്തിയ ആൾ വീട്ടിൽ തനിച്ചുണ്ടായിരുന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കടന്നു പിടിച്ചാക്രമിക്കാൻ ശ്രമിച്ചതായും പരാതിയുണ്ട് പെൺകുട്ടിയുടെ മനോധൈര്യത്തിലാണ് ആക്രമണത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടത് തിരുവനന്തപുരം നഗരത്തിൽ ഹോളി ഏഞ്ചൽസ് സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം പട്ടാപ്പകലാണ് സംഭവം അരങ്ങേറിയത് ഇതേ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെയാണ് അക്രമശ്രമം നടന്നത് സംഭവ സമയം കുട്ടിയുടെ മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്നു മോഡൽ പരീക്ഷയായതിനാൽ വീട്ടിൽ കുട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത് അക്രമിയെ തള്ളിമാറ്റി പെൺകുട്ടി അയാൾ വീട്ടിലെത്തി കാര്യം അറിയിക്കുകയായിരുന്നു ഇതിനിടയിൽ ഓടി രക്ഷപ്പെട്ട യുവാവിനെ കണ്ടെത്താനായി അന്വേഷണം തുടരുകയാണ്